ഉച്ചയ്ക്ക് ഒരു സാധാരണ ഒരു സന്ദേശം സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് നൽകാറുണ്ട്. വളരെ ചെറിയൊരു സന്ദേശം, ഒരു 10-55 വയസ്സ് കഴിഞ്ഞവരുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതമെല്ലാം നോർമലാണെങ്കിൽ നോർമലായി തന്നെ പോകണം. അതിൽ യാതൊരു ടെൻഷനോ രോഗമുണ്ടെന്നുള്ള ധാരണയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭയമോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾക്ക് എന്ന് തിരിച്ചു പോകണമോ അന്ന് തിരിച്ചു പോയേ മതിയാവും. പക്ഷെ കുറേ കാലവും കൂടി ഒന്ന് ജീവിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് എല്ലാവർക്കും ഉണ്ട്, എത്ര കാലം ജീവിക്കാൻ സാധിക്കുമോ അത്രയും കാലം ജീവിക്കണമെന്ന്. ആ ജീവിക്കുന്നത് നമുക്ക് ഭാരമായിക്കൊണ്ട് നമ്മുടെ ഭാര്യയ്ക്ക് ഭർത്താവിനെ മക്കൾക്ക് ബന്ധുക്കൾക്ക് സുഹൃത്തുക്കൾക്ക് ഭാരമായിക്കൊണ്ടുള്ളൊരു ജീവിതമാകരുത്. അതുകൊണ്ട് നമ്മളെ സംരക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. സെൽഫ് ഹെൽപ്പ് ഈസ് ദ ബെസ്റ്റ് ഹെൽപ്പ്. അവനവനെ സഹായിക്കലാണ് ഏറ്റവും വലുത്. നമ്മൾ നല്ല ഭക്ഷണങ്ങൾ കഴിക്കുന്നു, നല്ല രീതിയിലുള്ള ചികിത്സകളെല്ലാം നമുക്കുണ്ട്. എങ്കിലും എനിക്ക് നിങ്ങളോട് ഒരു മിനിറ്റ് പറയാനുള്ളത്, അസാധാരണമായിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ തോന്നുകയാണെങ്കിൽ, കുറച്ച് ക്ഷീണമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് തലവേദനയുണ്ട്, അങ്ങനെ തോന്നുന്നു വിചാരിക്കാം, അതിനൊന്നും മരുന്നില്ലാതെ കുറേ മുമ്പോട്ട് പോകണം. തന്നെത്താനെ ശരീരം ഇതിനെല്ലാം അഡ്ജസ്റ്റ് ചെയ്യും, അക്കോമഡേറ്റ് ചെയ്യും, എല്ലാം അഡ്ജസ്റ്റ് ചെയ്യും, അക്കോമഡേറ്റ് ചെയ്യും. എന്നാൽ ചിലപ്പോൾ വളരെ സംശയത്തിൻ്റെ ദൃഷ്ടിയിലോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു എന്നുള്ള രീതിയിലോ പാടില്ല. വെറുതെ ഇതുവരെയും 50-55 വയസ്സായി, വലിയ പ്രോബ്ലമൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല, ഇങ്ങനെ തന്നെ പോവുള്ളൂ, നല്ല ധൈര്യമായിട്ട് എനിക്ക് ഇതേമാതിരി പോകുന്ന അറിയാം. എങ്കിലും ഒരു ഡോക്ടറെ കണ്ടിട്ട് നിങ്ങളുടെ ബ്ലഡ് ഒന്ന് അനലൈസ് ചെയ്യിക്കണം. ഞാൻ പറഞ്ഞു എന്നുള്ളത് തലയിൽ വെച്ചുകൊണ്ട് അത് തന്നെ രാപ്പകല് ചിന്തിച്ചുകൊണ്ട് ചെയ്യരുത്. രോഗമുണ്ടോ എന്ന് അന്വേഷിക്കാനുമല്ല, രോഗിയാണെന്നുള്ള തോന്നലുണ്ടാക്കാനുമല്ല. ഡോക്ടർമാർ പലപ്പോഴും ഭയപ്പെടുത്തും, അത് കഴിഞ്ഞ് ആ ടെസ്റ്റ് നടത്തണം, ഈ ടെസ്റ്റ്, അങ്ങനെയൊന്നുമല്ല. സിമ്പിളായിട്ട് നോർമലായിട്ട് ഒരു വെറുമൊരു ബ്ലഡ് ടെസ്റ്റ്, ആ ബ്ലഡ് ടെസ്റ്റ് നടത്താൻ കാരണം എന്താണ്? ഒന്നുമില്ല, എല്ലാം നോർമലാണെന്ന് ഉറപ്പാക്കാൻ, രോഗമുണ്ടെന്ന് അന്വേഷിക്കാനല്ല, എല്ലാം നോർമലാണെന്ന് ഉറപ്പാക്കാനുള്ളൊരു ടെസ്റ്റ്. അത് വലിയ കോസ്റ്റ്ലിയൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ചെയ്യേണ്ട കാര്യവും. ഒരു 1-2-3 വർഷം കൂടുമ്പോൾ ഇടയ്ക്ക് ഒരു ടെസ്റ്റ്. പല ഡോക്ടർമാരും പല ആശുപത്രിക്കാലും 5,000 രൂപയ്ക്ക് കംപ്ലീറ്റ് ടെസ്റ്റ് ഉണ്ട്. അത് വേണോ വേണ്ടെന്ന് അവനവൻ തീരുമാനിക്കുക. പക്ഷേ അത് പലപ്പോഴും സ്വസ്ഥമായ നമ്മുടെ ജീവിതത്തെ പ്രശ്ന സങ്കീർണമാക്കാനാണ് ഉപയോഗിക്കപ്പെടുന്നത്. ഒരു പ്രോബ്ലം ഇല്ലാത്തവന് അത് നിങ്ങൾ ഉപ്പ് തിന്നരുത്, മുളക് തിന്നരുത്, നിങ്ങൾ അത് തിന്നരുത്, ഇത് തിന്നരുത് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കുറേയധികം പ്രശ്നം ഉണ്ടാക്കുന്ന ആ പരിപാടിയിലേക്ക് വേണോ വേണ്ടോ എന്നുള്ളത് തീരുമാനിക്കാം. പക്ഷെ ഇടയ്ക്ക് ഒരു 10-15 പരാമീറ്റർ, അതിൽ ട്രൈഗ്ലിസറൈഡ് കൂടുതലുണ്ട്, കൊളസ്ട്രോൾ കൂടുതലുണ്ട്, അതിനെക്കുറിച്ചൊന്നും ബോധർ ചെയ്യണ്ട. എന്തെങ്കിലും കുറച്ച് സീരിയസ് ആകാൻ സാധ്യതയുള്ള അബ്നോർമാലിറ്റികൾ വല്ലതും ഉണ്ടോ എന്ന് മാത്രമേ ചോദിക്കാവൂ, വേറൊന്നും ചോദിക്കരുത്. അപ്പോൾ അത് നോക്കാതിരുന്നാൽ പോരെ എന്ന് ചോദിച്ചാൽ നോക്കാതിരിക്കണമെങ്കിൽ നോക്കാതിരിക്കുക. പക്ഷെ പലപ്പോഴും നമുക്ക് ഒരു കാഷ്വൽ ടെസ്റ്റ്, ആയിരിക്കും ചിലപ്പോൾ നമ്മളുടെ ജീവിതത്തെ പ്രശ്ന സങ്കീർണമാക്കുന്ന ലെവലിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നത്. കാരണം ഇന്ന് നമ്മൾ നമുക്ക് കൺട്രോൾ അല്ലാത്ത പലതും ഉണ്ട്. ഈ കൊറോണയൊക്കെ കഴിഞ്ഞിട്ട് മതി, ഇപ്പോൾ വേണ്ട. ആ ബ്ലഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ നോർമലാണെന്ന് എന്നെ ബോധ്യപ്പെടുത്താൻ, ചെറിയ ചെറിയ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ നല്ല ഡോക്ടർമാരാണെങ്കിലും ഒരിക്കലും സാരമില്ല ഇങ്ങനെ പോട്ടെ, ഇനി കുഴപ്പമൊന്നുമില്ല, ഒരു പ്രോബ്ലം ഇല്ലെന്ന് അവർ കൃത്യമായിട്ട് പറയും. നല്ല ഡോക്ടർമാരാണെങ്കിൽ കഴിയുന്നതും സെപ്പറേറ്റ് ആയിട്ടുള്ള ബിസിനസ്സുകാരല്ലാത്ത സിമ്പിൾ നല്ല റെപ്യൂട്ടഡ് ഡോക്ടർമാരുടെ അടുത്ത് എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല സാറേ, 19-15 വയസ്സായി, എനിക്കൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, സാറിൻ്റെ അഭിപ്രായം എന്താ എന്ന് ചോദിച്ചിട്ട് വേണം അദ്ദേഹത്തിൻ്റെ അടുത്ത് എന്തൊക്കെ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് എഴുതി മേടിക്കാൻ. ഞാൻ വീണ്ടും പറയുന്നു, അവർ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം പറയും എന്ന് ഭയപ്പെട്ടിട്ട് നമ്മൾ ചെയ്യാതിരിക്കരുത്. എന്തിനാ വെറുതെ ആവശ്യമില്ലാതെ വയ്യാവേലി തലയിൽ കയറ്റി വെക്കുന്നത്? അങ്ങനെ തോന്നുകയാണെങ്കിൽ ചെയ്യരുത്. മറിച്ച് ഞാൻ നോർമലാണെന്ന് എന്നെ ബോധ്യപ്പെടുത്താൻ. പലപ്പോഴും ഇപ്പം എല്ലാവർക്കും പേടി, ആ രോഗമുണ്ടോ ഈ രോഗമുണ്ടോ ഇൻഷുറൻസ് ഉണ്ടോ അതൊക്കെ പേടിയാണ്. അങ്ങനെയുള്ള പേടി മാറ്റാനും വളരെ നോർമലാവാനും കുറേ ആക്റ്റീവ് ആകാനും കുറേയധികം വർക്ക് ചെയ്യാനും ക്ഷീണം തോന്നുകയാണെങ്കിലും പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഞാൻ നോർമലാണെന്ന് എന്നെ ബോധ്യപ്പെടുത്താനും ശരിക്കും വർക്ക് ചെയ്യാനും ഒക്കെയുള്ളൊരു ത്രസ്റ്റ് കിട്ടാൻ അത് നല്ലതാണ്.
ഒരു നാലഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ വൈഫിൻ്റെയും ഒരു ടെസ്റ്റ് നടത്തി. ആ ഡോക്ടർ പറഞ്ഞു ഇന്ന ടെസ്റ്റ് നടത്തണം, വെറുതെ ചുമ്മാ. അതെല്ലാം നടത്തിയിട്ട് എന്നോടും പറഞ്ഞു വൈഫിനോടും പറഞ്ഞു നിങ്ങൾ പക്ക ഓൾറൈറ്റ് ആണ്, ഒരു പ്രോബ്ലം ഇല്ല, ഒത്തിരി ഷുഗർ കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞത്. എനിക്ക് അത് രാപ്പകൽ വർക്ക് ചെയ്യാൻ എന്തൊരു ആത്മവിശ്വാസമാണ് കിട്ടിയെന്നറിയാമോ? ഞാൻ ആ ഡോക്ടറുടെ സ്ലേവ് അല്ല. ഞാൻ നടക്കുമ്പോഴും രാവിലെ നിൽക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് ഉറക്കം വരും, പിന്നെ അപ്പം എന്താ അയൺ കുറവാണോ, അങ്ങനെയുള്ള ധാരണകളെല്ലാം മാറ്റി കിട്ടി എനിക്ക്. ഞാനത് ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഒരെണ്ണം നടത്തിയത്, അടുത്ത കാലത്ത് ഒന്നും നടത്തിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യരുത്. പ്രയോജനപ്പെടുമെങ്കിൽ ഇന്ന് ഞാൻ ബ്ലഡ് അനാലിസിസിനെ കുറിച്ച് പറയാമെന്നാണ് പറഞ്ഞത്. ഒരു നോർമൽ ബിസിനസ് മൈൻഡ് അല്ലാത്ത, നല്ല ഐശ്വര്യമുള്ള എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നു, അങ്ങനെയുള്ളൊരു വാക്ക് ഉപയോഗിക്കാൻ പാടില്ല ഡോക്ടർമാർക്ക്. ആ ഡോക്ടറുടെ അടുത്ത് ചെന്നിട്ട് എനിക്ക് വെറുതെ ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ കൊള്ളാം ഡോക്ടറെ, എന്താ സാർ ഡോക്ടറുടെ അഭിപ്രായം, എന്തിനാണ് വെറുതെ ആവശ്യമില്ലാതെ ഇപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന, പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ ചെയ്യരുത്. ഒരു കാര്യം ചെയ്യും, ജനറൽ ഒരു ടെസ്റ്റ് നടത്താൻ എഴുതി തരാം, അത് ചെയ്യുക. അർത്ഥം മനസ്സിലായല്ലോ. ഇത് ഉച്ചക്കിലത്തെ ഒരു സന്ദേശമായിട്ട് ചെയ്യുന്നത്, നല്ലോണം ഭക്ഷണം കഴിക്കുക, നല്ല രീതിയിൽ ജീവിക്കുക, സന്തോഷത്തോടുകൂടി ജീവിക്കുക. ഇന്നോ നാളെയോ വിളക്ക് കെടുന്നു, പിന്നെയോ ശൂന്യമാം അന്ധകാരം എന്നുള്ളത് ഓർമ്മിക്കുക. കാവ്യ പുസ്തകമല്ലോ ജീവിതം, അതും ഓർമ്മിക്കുക. അനഘ ഗ്രന്ഥം ഇതാരോ തന്നു, മർത്യൻ്റെ മുന്നിൽ തുറന്നു വെച്ചു, ജീവൻ്റെ വിളക്കും കൊളുത്തി വെച്ചു, ഭാവോളം വായിച്ചു മതിമറക്കാൻ, ആസ്വദിച്ചിടണം ഓരോ വരിയും, ആനന്ദ സന്ദേശ രസമധുരം ആസ്വദിച്ചിടണം ഓരോ വരിയും. ഓരോ വരിയും ആസ്വദിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു സന്ദേശം നിങ്ങൾക്ക് തന്നത്. അത് എൻ്റെ ജീവിതത്തിൽ പകർത്താത്തത് ഞാൻ നിങ്ങളോട് പറയില്ല, നിങ്ങൾക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റാത്തതും പറയില്ല. പക്ഷേ നിങ്ങൾ ഇടയ്ക്ക് വിളിച്ച് എന്നോട് മെഡിക്കൽ ക്വസ്റ്റ്യൻസ് വല്ലതും ചോദിച്ചാൽ, ധാരാളം പേര് വിളിക്കുന്നത് കൊണ്ട് ഞാൻ ഇൻഡിവിഡ്വലി അങ്ങനെ ഒരു റിപ്ലൈ തരില്ല. ഇപ്പോഴും ആ അമ്മയ്ക്കൊരു ഹാർട്ട് അറ്റാക്ക് വന്നു, സാറേ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് വന്നു, ഞാൻ അതിന് ഉത്തരം കൊടുക്കാൻ തുനിയരുത്. കാരണം ഹാർട്ട് പ്രോബ്ലമാണ്. ഞാൻ എന്തെങ്കിലും പറഞ്ഞതിന് ശേഷം ആ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഗോപാലകൃഷ്ണൻ സാറ് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തതെന്ന് പറയില്ലേ? അതുകൊണ്ട് ഞാനിത് ജനറൽ കാര്യങ്ങളെ പറയാറുള്ളൂ. മെഡിക്കൽ കാര്യങ്ങൾ, മെഡിക്കൽ ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഇല്ലാത്തവർ പറയുമ്പോൾ പലപ്പോഴും അത് സമൂഹത്തിനും ആ വ്യക്തിക്കും തെറ്റായിട്ടുള്ള മെസ്സേജ് എത്തിക്കുന്നുള്ളത് കൊണ്ട് ചോദ്യം നിങ്ങൾ ചോദിക്കാൻ ഇങ്ങോട്ട് വിളിച്ചാൽ ഞാൻ അതിന് മറുപടി പറയില്ല എന്നുകൂടി പറയുന്നു. വളരെ വളരെ സന്തോഷം. ബ്ലഡ് അനാലിസിസിനെ കുറിച്ചാണ് പറഞ്ഞത്, എന്തിനാണെന്ന് മനസ്സിലായല്ലോ. ആസ്വദിച്ചിടണം ഓരോ വരിയും, ആനന്ദ സന്ദേശ രസമധുരം എന്ന് പറയാം. പ്രണാമം, നമസ്കാരം.